Namaskaram, I am Dr. Brijesh. Swagatham Career Pathway enna YouTube videos ilekku. UAE Saudi Arabia model Botswana vareulla rajyangalil labhyamaya chila sundaran thozhil avasarangalana njan ee video il parayunnathu. Doctors, engineers, nurses, PhD kaaru mudal scaffolders allengil fire and safety kaaru vareullavarkulla avasarangal ee video il undu. Chila avasarangalokke government agencies nadathuna recruitment aayathinal dhairyamayittu namukku apply cheyyam pala avasarangalkkum pratheeja fee onnum nalgendathilla ennulla kaaryam orkkuva edayalum ee kaaryangalokke manasilakkuva ningal ee video poornamayittu kaanuka. This video channel, you can subscribe to this channel. This video is available. Subscribe to the red button. Click on the subscribe button. Welcome to Career Pathway. Adhyathe avasaram fire and safety padichavarkum scaffolders inum ulladana. Scaffolders ennu paranjal ee tattu adikkunnavare. Saudi Arabia ലേക്കാണ് ഈ രണ്ട് അവസരങ്ങൾ ഉള്ളത് മിനിമം 2 വർഷമെങ്കിലും ഈ രംഗത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിനെ അപ്ലൈ ചെയ്യാവുന്നത് ഈ ഫയർ ആൻഡ് സേഫ്റ്റി കാരുടെ ശമ്പളം ഏകദേശം 44000 ഇന്ത്യൻ റുപ്പീസ് ആണ് പറഞ്ഞിരിക്കുന്നത് സ്കാഫോൾഡേഴ്സിന്റെ 28000 28000 രൂപ എന്നുള്ളതാണ് അവരെ അറിയിച്ചിട്ടുള്ളത് അതോടൊപ്പം ഭക്ഷണം താമസം യാത്ര ഒക്കെ സൗജന്യമായിരിക്കും അതുപോലെ ഫ്ലൈറ്റ് ടിക്കറ്റ് കമ്പനി വഹിക്കുന്നതായിരിക്കും ഇത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താൽപര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യേണ്ടത് കേരളത്തിലെ തന്നെ ഒരു ഏജൻസിയാണ് ഇതിൻ്റെ റിക്രൂട്ട്മെൻറ് നടക്കുന്നത് ട്രിവിയ എന്ന ഏജൻസിയാണ് അവരെ ബന്ധപ്പെടേണ്ട അവരുടെ ഇമെയിൽ അഡ്രസ്സും അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ നൽകുന്നുണ്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട് അവരെ ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ കൃത്യമായ വിവരങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് മറ്റൊരവസരം സൗദി അറേബ്യയിൽ തന്നെയുള്ള അൽ മുവാസത്ത് എന്ന പ്രമുഖ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് അവർ മെക്കാനിക്കൽ എഞ്ചിനീയർ സേഫ്റ്റി എഞ്ചിനീയർ അതേപോലെ ഫിസിയോതെറാപ്പിസ്റ്റ് എന്ന തസ്തികളിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത് ഈ മെക്കാനിക്കൽ എഞ്ചിനീയറും സേഫ്റ്റി എഞ്ചിനീയറും ബിടെക്കിന് ശേഷം 5 വർഷത്തെ എക്സ്പീരിയൻസ് നിഷ്കർഷിച്ചിട്ടുണ്ട് ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് ജോലി ചെയ്യാനായിട്ട് ബി പി ടിക്ക് ശേഷം 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് അവർ ആവശ്യപ്പെടുന്നത് മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ ഇതിന് അവസരമുള്ളൂ എന്നുള്ള കാര്യം ഓർക്കുക നിങ്ങളുടെ പ്രായം 30 വയസ്സിനും 35 വയസ്സിനും ഇടയിലായിരിക്കണമെന്ന് കമ്പനി സൂചിപ്പിച്ചിട്ടുണ്ട് ഇവിടെ ശമ്പളം ഓഫർ ചെയ്യുന്നത് എഞ്ചിനീയേഴ്സിന് 94000 മുതൽ 130000 വരെ ഇന്ത്യൻ റുപ്പീസാണ് ഫിസിയോതെറാപ്പിസ്റ്റിന് 57000 മുതൽ 60000 രൂപ വരെയാണ് ശമ്പളം ഓഫർ ചെയ്തിരിക്കുന്നത് അതോടൊപ്പം ഭക്ഷണം താമസം യാത്ര മെഡിക്കൽ ഇൻഷുറൻസ് പോലുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാകും എന്നുള്ള കാര്യം ഓർക്കുക ഇനി എങ്ങനെയാണ് ഈ വേക്കൻസിക്ക് അപേക്ഷിക്കേണ്ടത് നിങ്ങളുടെ ബയോഡേറ്റ നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് അതോടൊപ്പം നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വിദ്യാഭ്യാസ യോഗ്യതയുടെയും എക്സ്പീരിയൻസിൻ്റെയും തൊഴിൽ പരിചയത്തിൻ്റെയും ഒക്കെ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി സഹിതം ഇമെയിൽ ചെയ്യുകയാണ് ചെയ്യേണ്ടത് ഇമെയിൽ ചെയ്യേണ്ട അഡ്രസ്സ് ഞാൻ ഇമെയിൽ അഡ്രസ്സ് ഈ വീഡിയോയിൽ തന്നെ നൽകുന്നുണ്ട് ഒരു കാര്യം ഓർക്കുക നിങ്ങൾ ഇമെയിൽ ചെയ്യുമ്പോൾ അതിൻ്റെ സബ്ജക്റ്റിൽ എഞ്ചിനീയറിംഗ് വേക്കൻസി ആണെങ്കിൽ എഞ്ചിനീയറിംഗ് CV2 KSA എന്നും ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അപേക്ഷയാണെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റ് CV2 KSA എന്നും സബ്ജക്റ്റിൽ മെൻഷൻ ചെയ്യണം എന്നുള്ള കാര്യം ഓർക്കുക മുൻപ് പറഞ്ഞ വേക്കൻസി പോലെ തന്നെ ഇനി പറയുന്ന വേക്കൻസിയും സൗദി അറേബ്യയിലേക്കാണ് മുൻപ് പറഞ്ഞ ആശുപത്രിയിലേക്ക് തന്നെയാണ് ഈ വേക്കൻസിയും ഇവിടെ അവർ റിക്രൂട്ട് ചെയ്യുന്നത് നേഴ്സസിനെയാണ് അത് BSc നേഴ്സും ജനറൽ നേഴ്സിനെയും റിക്രൂട്ട് ചെയ്യും എന്നാൽ ഫീമെയിൽസ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ റിക്രൂട്ട് ചെയ്യുന്നുള്ളൂ എന്നുള്ള കാര്യം ഓർക്കുക BSc നേഴ്സിംഗ് കഴിഞ്ഞവരാണെങ്കിൽ 1 വർഷമെങ്കിലും മിനിമം എക്സ്പീരിയൻസ് ജനറൽ നേഴ്സിംഗ് കഴിഞ്ഞവരാണെങ്കിൽ ഏറ്റവും മിനിമം 2 വർഷം എക്സ്പീരിയൻസ് കാണണമെന്ന് അവരെ നിഷ്കർഷിക്കുന്നുണ്ട് പ്രായം 22 വയസ്സിനും 35 വയസ്സിനും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം ശമ്പളം ഏകദേശം ഇന്ത്യൻ റുപ്പീസ് 66000 മുതൽ 70000 രൂപ വരെ എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത് ഇത് അപ്ലൈ ചെയ്യേണ്ടതും നോർക്ക വഴി തന്നെയാണ് നമുക്കറിയാം നോർക്ക എന്നതൊരു സർക്കാർ ഏജൻസിയാണ് അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് അപ്ലൈ ചെയ്യാം
വലിയ ചിലവുകളൊന്നും വരത്തില്ല. ഇവിടെയും ഭക്ഷണം, താമസം, യാത്ര ഒക്കെ സൗജന്യമാണ്. അതേപോലെ വിമാന ടിക്കറ്റ് ലഭ്യമാകും. എന്നാൽ ഇവിടെ അപ്ലൈ ചെയ്യേണ്ട ഇമെയിൽ ഐ ഡി വ്യത്യസ്തമാണ്. അത് ഞാൻ ഈ വീഡിയോയിൽ നൽകുന്നു. അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബയോഡേറ്റയും ബാക്കി രേഖകളൊക്കെ അയച്ച് അപ്ലൈ ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും സംശയമുള്ള പക്ഷം നോർക്കയെ ബന്ധപ്പെടേണ്ട. അവരുടെ വെബ്സൈറ്റ് അല്ലെങ്കിൽ അവരുടെ ടോൾ ഫ്രീ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ നൽകുന്നു. അവരെ ബന്ധപ്പെട്ട് കൂടുതൽ കൃത്യമായ വിവരങ്ങൾ, കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേടാവുന്നതാണ്. ഇതോടൊപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വേക്കൻസിയിലേക്ക് എല്ലാ വ്യാഴാഴ്ചയും നോർക്കയുടെ തിരുവനന്തപുരത്തെ ആസ്ഥാന മന്ദിരത്തിൽ വെച്ചിട്ട് സ്കൈപ്പ് ഓൺലൈൻ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ്. അപ്പം അതുവഴി നിങ്ങൾക്ക് ഈ വേക്കൻസിക്ക് ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാനായിട്ട് കഴിയും എന്നുള്ള കാര്യം ഓർക്കുക. യു എയിലെ അബുദാബിയിലേക്കും സൗദി അറേബ്യയിലേക്കും മറ്റൊരു നേഴ്സിംഗ് വേക്കൻസി കൂടിയുണ്ട്. ഈ റിക്രൂട്ട്മെൻറ്റ് സംഘടിപ്പിക്കുന്നത് മറ്റൊരു സർക്കാർ ഏജൻസിയായ ഒഡേപെക് എന്നുള്ളതാണ്. ഇവിടെ അവരെ റിക്രൂട്ട് ചെയ്യുന്നത് മെയിൽ നേഴ്സുമാരെയാണ്. ബി എസ് സി നേഴ്സിംഗ് ഉള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ കഴിയുള്ളൂ. 3 വർഷം എക്സ്പീരിയൻസ് വേണം. ഏകദേശ ശമ്പളം 86,000 ഇന്ത്യൻ റുപ്പീസ് എന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ നിങ്ങളുടെ ഭക്ഷണം, താമസം, അതേപോലെ ഫ്ലൈറ്റ് ടിക്കറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവർ കമ്പനി നോക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇത് അപ്ലൈ ചെയ്യേണ്ടത് ഒഡേപെക് വഴിയാണ്. അവരെ ബന്ധപ്പെടേണ്ട ഇമെയിൽ വിലാസം അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റൊക്കെ ഞാൻ ഈ വീഡിയോയിൽ നൽകുന്നു. അതോടൊപ്പം ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നു. അത് മനസ്സിലാക്കി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത അവസരം ബിസിനസ് മാനേജ്മെൻറ്റിൽ പി എച്ച് ഡി ഉള്ളവർക്കാണ്. ഒമാനിലെ അറബ് ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലാണ് ഈ അവസരം. ഇതിന് നിങ്ങൾക്ക് മിനിമം 5 വർഷത്തെ ടീച്ചിങ് എക്സ്പീരിയൻസ് കാണണം, പി എച്ച് ഡി നേടിയിരിക്കണം. അങ്ങനെയുള്ളവർക്ക് ഈ സുന്ദരമായ അവസരത്തിന് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യേണ്ട ഇമെയിൽ ഐ ഡിയൊക്കെ ഞാൻ ഈ വെബ്സൈറ്റിൽ നൽകുന്നുണ്ട്. ഓർക്കുക, ഈ അവസരത്തിന് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി 2019 നവംബർ 7 എന്നുള്ള കാര്യം. സർക്കാർ ഏജൻസിയായ ഒഡേപെക്ക് നടത്തുന്ന മറ്റൊരു റിക്രൂട്ട്മെൻറ്റ്, ആഫ്രിക്കൻ രാജ്യമായ ബോട്സ്വാന, അതേപോലെ യു എ ഇ, മാൽദ്വീപ്സ് തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ്. ഡോക്ടർമാർക്കാണ് ഇവിടെ അവസരമുള്ളത്. മിനിമം 5 വർഷത്തെ തൊഴിൽ പരിചയം കാണണം. കാർഡിയോളജിസ്റ്റ്, ഒപ്താൽമോളജിസ്റ്റ്, റേഡിയോളജിസ്റ്റ്, അതേപോലെ പീഡിയാട്രിക് സർജൻ തുടങ്ങിയ വേക്കൻസികൾക്കാണ് ഇവിടെ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഇതിന് ഒഡേപെക് വഴി അപ്ലൈ ചെയ്യേണ്ട ഇമെയിൽ അഡ്രസ്സ്, വെബ്സൈറ്റ്, കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ നൽകുന്നു. ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ നൽകുന്നു. അതിൽ ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് കൃത്യമായ വിവരങ്ങൾ മനസ്സിലാക്കി അപ്ലൈ ചെയ്യാവുന്നതാണ്. മറ്റൊരവസരം സൗദി അറേബ്യയിലെ തന്നെ റിയാദിലേക്ക് ഐ ടിക്കാരുടെ റിക്രൂട്ട്മെൻറ്റാണ്. സിസ്റ്റം എൻജിനീയേഴ്സ്, ഡേറ്റാബേസ് അഡ്മിനിസ്ട്രേറ്റേഴ്സ് അല്ലെങ്കിൽ ഡോട്ട് നെറ്റ് ഡെവലപ്പേഴ്സിനെയൊക്കെയാണ് അങ്ങോട്ടേക്ക് റിക്രൂട്ട് ചെയ്യുന്നത്. സിസ്റ്റം എൻജിനീയേഴ്സിന് മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് കാണണം എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം എം സി എസ് സി, സി സി എൻ എ എന്ന 2 സർട്ടിഫിക്കേഷനുകൾ നേടിയിരിക്കണം. ഡേറ്റാബേസ് അഡ്മിനിസ്ട്രേറ്റേഴ്സിന് മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് ആ മേഖലയിൽ കാണണം. അതേപോലെ ഡോട്ട് നെറ്റ് ഡെവലപ്പേഴ്സിന് ഡോട്ട് നെറ്റ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഡെവലപ്മെൻറ്റിൽ ഏറ്റവും മിനിമം 4 വർഷത്തെ എക്സ്പീരിയൻസ് കാണണം എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ നിങ്ങൾ ഈ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഐ ടിയിലെ ഏതെങ്കിലും ഡിഗ്രി, ബി ടെക്കോ അല്ലെങ്കിൽ ബി എസ് സി പോലെയുള്ള ഡിഗ്രികൾ നേടിയിരിക്കണം എന്നുള്ള കാര്യം ഓർക്കുക. ഇതിന് അപേക്ഷിക്കേണ്ട ഇമെയിൽ ഐ ഡി ഞാൻ ഈ വീഡിയോയിൽ തന്നെ നൽകുന്നുണ്ട്. ഇതിൽ ബന്ധപ്പെട്ട് ഇതിൽ അപേക്ഷിച്ച് നിങ്ങൾക്ക് ഈ അവസരത്തിന് ശ്രമിക്കാവുന്നതാണ്. 7 സുന്ദരമായ ഗൾഫ് ആഫ്രിക്കൻ തൊഴിലവസരങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെട്ടിട്ട് കാര്യമില്ല. ഞാനൊരു ജോബ് കൺസൾട്ടൻ്റ് അല്ല, ഞാനൊരു കോളേജ് അധ്യാപകനാണ്. ഇത് എങ്ങനെ അപേക്ഷിക്കണം എന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ രീതിയിൽ തന്നെ അപേക്ഷിക്കുക. കൃത്യമായ വിവരങ്ങൾ മനസ്സിലാക്കി സൂക്ഷ്മതയോടെ വേണം അപേക്ഷിക്കുവാൻ. ഏതായാലും ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കണ്ടതിലുള്ള നന്ദി അറിയിക്കട്ടെ. ഈ വീഡിയോ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെയുള്ള സബ്സ്ക്രൈബ് എന്ന റെഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം മറ്റൊരു കാര്യം, വിദേശ തൊഴിൽ അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പുതിയതായിട്ട് ആരംഭിച്ചിട്ടുള്ള ജോബ്സ് പാത്വേ എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ അതിൻ്റെയും ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഐ ബട്ടണിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്കതിൽ ക്ലിക്ക് ചെയ്ത് അവിടെ വരുന്ന
വേക്കൻസികൾ കണ്ടെത്താവുന്നതാണ്. ഏറ്റവും ശുഭകരമായ ഒരു ഭാവി നിങ്ങൾക്ക് നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.